നമസ്കാരം. അപ്പോൾ ഈ ഒരു ലെബനിലേക്ക് ഇസ്രായേൽ കരയുദ്ധം നടത്തിയിരിക്കുകയാണ്. ലോകം മുഴുവൻ അങ്ങോട്ടേക്ക് ഉറ്റുനോക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതും ഏറെ നിർണായകമാണ്. കാരണം ഇന്ത്യ ഇപ്പോൾ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരിക്കോട്ടെ, തർക്കമായിരിക്കോട്ടെ, ഇന്ത്യയുടെ നിലപാട് എന്ന് പറയുന്നത് ഞങ്ങൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഞങ്ങളെപ്പോഴും സമാധാനത്തിൻ്റെ പാതയിലായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ആ രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ നമ്മൾ സംസാരിക്കും, അവരെ രണ്ട് രാജ്യങ്ങളെയും വിളിച്ച് ഇന്ത്യ സംസാരിക്കാറുണ്ട്, മോദി അവരെയൊക്കെ ആയിട്ട് ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ്, ഇന്ത്യ ആരെയും പിന്തുണയ്ക്കുന്നുമില്ല എന്നാൽ ഇന്ത്യ ആരെയും എതിർക്കുന്നുമില്ല. അപ്പോൾ ഇന്ന് ഈ ഒരു യുദ്ധം കഴിഞ്ഞ ദിവസം ലെബനിലേക്ക് അടക്കം ആക്രമണം ഇസ്രായേൽ നടത്തിയ ഒരു വേളയിൽ മോദി നെതന്യാഹുവിനെ വിളിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും തീവ്രവാദത്തിന് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് ഒരു സ്ഥാനമില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ ഒരു സംഘർഷമെല്ലാം ഒന്ന് ഒഴിവാക്കി ബന്ദികളെ എത്രയും വേഗം തന്നെ മോചിപ്പിച്ച് നമുക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ നോക്കണം എന്നാണ് ഇന്ത്യ മോദി നിലപാട് അറിയിച്ചുകൊണ്ട് നെതന്യാഹുവിനെ വിളിച്ചെന്ന് സംസാരിച്ചിരിക്കുന്നത്. അതെ, നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിൻ്റെ തലവനായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ലോകത്തുള്ള പല രാഷ്ട്രങ്ങളും മോദിയുടെ വാക്കിനായിട്ട് കാതോർത്തിരിക്കുന്നത്. മോദിയുടെ വാക്കൊരവസാന വാക്കായിട്ടാണ് പലരും എടുത്തിരിക്കുന്നത്. ഇവർ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിലും പോയില്ലേ, അതെ, പിന്നെ സെലൻസ്കിയെയും കണ്ടു ഉക്രൈനിൽ പോയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞുള്ളൂ, അവിടെയും പോയി, അവിടെ എത്തി. സെലൻസ്കിയൊക്കെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരുമായിട്ടൊരു സൗഹൃദം, കാരണം നമ്മുടെ രാജ്യത്തിന് ഇവരെല്ലാം ആവശ്യമാണ്. അപ്പം ഇന്ത്യയുടെ വാക്കുകൾ വളരെ പ്രധാനമാണ് എന്നുള്ളത് ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് അതുകൂടെ പറയണം, സെലൻസ്കി ഈ സമീപ സമയത്ത് പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് പലരും യുദ്ധം ഒഴിവാക്കാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തുന്നത് അതിൻ്റെ പേരിൽ സമാധാനത്തിനുള്ള നൊബൽ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് പോകാനാണ് എന്നുള്ള രീതിയിൽ. നരേന്ദ്രമോദി മാത്രമല്ല യുദ്ധം ഒഴിവാക്കാനുള്ള ശ്രമം നടത്തിയത്, മറ്റു പല രാഷ്ട്ര തലവന്മാരും നടത്തി. ഇനി ആരെ ഉദ്ദേശിച്ചാണെന്നുള്ളത് അറിയത്തില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിനുള്ള നൊബൽ സമ്മാനത്തിനാണ് അങ്ങനെയുള്ള ശ്രമം നടത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പക്ഷേ പലയിടങ്ങളിലും മോദിയുടെ ഇടപെടൽ വളരെ ശക്തമാണ്. മോദി ഏത് ഉച്ചകോടിയിലൊക്കെ സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലോകത്ത് തീവ്രവാദ സംഘടനകളെ ഉന്മൂലനം ചെയ്യണം, അതിനുവേണ്ടി എല്ലാവരും ഒന്നിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ പിന്നെ വളരെ അർത്ഥവത്തായി മാറുകയാണ്. ഈ ഹിസ്ബുള്ളയും ഈ പിന്നെ ഹൂത്തികളും ഒക്കെ എന്താണ്, ഇവര് ഇറാൻ വളർത്തിക്കൊണ്ടുവരുന്ന സംഘടനകളല്ലേ? അപ്പൊ അതിനെയൊക്കെ ഇല്ലാതാക്കുക തന്നെ ആവശ്യമാണെന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ടു പേരോടൊപ്പം നരേന്ദ്രമോദി നമ്മുടെ രാജ്യം നിൽക്കുമെന്നുള്ളതാണ്. കാരണം ഈ പിന്നെ ഇറാനെയൊക്കെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റത്തില്ല എന്ന രാഷ്ട്രങ്ങളാണ്. അപ്പൊ അവരിൽ നിന്നുള്ള ആവശ്യമുണ്ട്, ഇസ്രായേലിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റത്തില്ല, ആയുധങ്ങളുടെ കാര്യങ്ങളിലും ഒക്കെ ആവശ്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടം തന്നെയാണ്. അപ്പൊ അവരെ ഒഴിവാക്കാൻ പറ്റുമോ? അപ്പോൾ യുദ്ധം ഒഴിവാക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനെയും ഒരുപക്ഷെ ഈ പശ്ചിമേഷ്യയിൽ യുദ്ധ വ്യാപനം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ അതിശക്തമായിട്ട് ഇക്കാര്യത്തിനകത്ത് ഇടപെടും. ഇപ്പം വിളിക്കുകയും ചെയ്തില്ലേ നെതന്യാഹുവിനെ, വിളിച്ചു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ വിളിച്ചെന്ന് പറഞ്ഞാലും അവരുടെ യുദ്ധം മുമ്പോട്ട് കൊണ്ടുപോകണോ വെടിനിർത്തൽ വേണോ എന്നുള്ളത് അവരുടെ അവിടുത്തെ സർക്കാരാണ് തീർച്ചപ്പെടുത്തേണ്ടത്. കഴിഞ്ഞ ദിവസം അവിടുത്തെ ഇസ്രായേൽ സർക്കാർ തീർച്ചപ്പെടുത്തിയ അനുസരിച്ചാണ് ഈ കരയുദ്ധം തന്നെ രാത്രിയോ പുലർച്ചെ ആരംഭിച്ചതെന്നുള്ളതാണ്. അപ്പോൾ അത് ഏത് തരത്തിലായിരിക്കും പോവുക, പക്ഷേ ഒരാളുടെ ഇടപെടൽ, ഒരു രാഷ്ട്രത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പം യു എസ് സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ആവശ്യപ്പെട്ടിരിക്കുകയല്ലേ, 21 ദിവസത്തെ വെടിനിർത്തൽ വേണം. ഈ 21 ദിവസത്തെ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് കാര്യങ്ങൾ ഒന്ന് പരിഹാരത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല സാർ, ഇപ്പോൾ ഈ ഒരു ഇന്ത്യ ഇസ്രായേലായിട്ടും അതുപോലെ തന്നെ ഇറാനായിട്ടും വ്യാപാര വാണിജ്യം വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് വരുന്ന ഒരു രാജ്യങ്ങളാണ്. അപ്പോൾ അത് മുൻപത്തെ അപേക്ഷിച്ച് ഇന്നൊക്കെ അത് വളരെ ശതമാനം അടക്കം കൂടിയിരിക്കുകയാണ് നമ്മുടെ ഒരു വാണിജ്യ വ്യാപാരത്തിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെയും ഒരിക്കലും ഇന്ത്യ പിണക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
അതായത് ഒരു രാജ്യത്തിന് വേണ്ടിട്ട് മറ്റൊരു രാജ്യത്തിനെയും ഇന്ത്യ വെറുപ്പിക്കാനായിട്ട് പോകുന്നില്ല. ഇപ്പൊ റഷ്യയുടെ ഉക്രൈന്റെ കാര്യത്തിൽ അതേ തരത്തിലുള്ള ഒരു സംയമനത്തോടു കൂടിയുള്ള ഇടപെടലായിരിക്കും നടത്തുക എന്നുള്ളതാണ്. അത് അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹുവിനെ വിളിച്ചതും. കാരണം അവരാണല്ലോ ഇപ്പോൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊരെ വിളിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവർക്കെതിരെ ഇവരെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലാണ് കയറി അങ്ങോട്ട് അടിക്കുന്നത്. ഇപ്പൊ ലെബനിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ലെബനിൽ തന്നെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലെബനിലെ സൈന്യം പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ അതൊന്നും അല്ല, അവിടെ ഹിസ്ബുള്ളയുമായിട്ടുള്ളതാണ്, അത് നടക്കട്ടെ എന്നും പറഞ്ഞ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനെ വിളിച്ചതിലാണ് യഥാർത്ഥ കാര്യമെന്ന് പറയുന്നത്. അത് വളരെ ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കുന്നതാണ്. മാത്രമല്ല സാർ, ഇപ്പോൾ മോദി ഇപ്പോൾ ഈ പറയുന്ന പോലെ വേറൊരു രാജ്യത്ത് നിന്ന് നോക്കി കാണുന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ ഈ ഒരു ഇസ്രായേലിലെ മോദി ആയിരുന്നു ഭരണത്തിൽ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നെതന്യാഹുവിനേക്ക് മുൻപിൽ തന്നെയായിരിക്കില്ലേ സാർ ഈ ഒരു മോദി നിൽക്കുന്നുണ്ടാവുക? അതെ, ആ തീവ്രവാദ സ്വഭാവം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ ഇവിടെ കാശ്മീരിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴും ഏത് തരത്തിലാണ് നമ്മുടെ ഇവിടെ നിന്ന് രാജ്യത്ത് നിന്ന് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്, അതേ തരത്തിലുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. അതിനകത്തൊന്നും ഒരു പിന്മാറ്റം വരുന്നതില്ല. പക്ഷെ ഇതല്ല, ഇത് വ്യാപിക്കുകയാണ്, പശ്ചിമേഷ്യയിലേക്ക് മുഴുവൻ വ്യാപിക്കുകയാണ്. അതാണ് നമ്മളീ യുദ്ധത്തെ കുറിച്ചുള്ള ചർച്ച തുടങ്ങിയ സമയം മുതൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ലോകം ആശങ്കയിലാണ് ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ള കാര്യത്തിനകത്ത്. ജർമ്മനി പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ പിന്മാറണം, ഇസ്രായേലിന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇത് പലരും ഇടപെടുകയും ഇത് വ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ നിൽക്കാതെ വരത്തില്ലേ? അതുകൊണ്ടാണ് അപ്പം പ്രശ്നം ഇവർക്ക് നേരിടുന്ന അവസരത്തിൽ അവരെ എതിരിടണം ശരി, പക്ഷേ ഇതിന്റെ വ്യാപനം ഒഴിവാക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഒരു യുദ്ധം തുടങ്ങിയ സമയം മുതൽ തന്നെ നമ്മൾ പറയുന്നത് ഇനി മറ്റു രാജ്യങ്ങളാണ്, ഇപ്പൊ ഇന്ത്യ അടക്കം ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. ഇന്ത്യനെ ബാധിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്നു ഈ ഒരു ചെങ്കടലിൽ ഈ ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഈ ഒരു ആക്രമണം, അത് മാത്രമായിരിക്കും ഈ ഒരു ഇന്ത്യയുടെ വാണിജ്യ ബന്ധത്തെ കൂടുതൽ ഒന്ന് ബാധിക്കാൻ പോകുന്നത്. അറബ് രാഷ്ട്രങ്ങളിലേക്കൊക്കെ കാര്യങ്ങള് നീങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രധാനമായിട്ട് ഉണ്ടാകാൻ പോകുന്നതാ എണ്ണയുടെ കാര്യത്തിലാണല്ലോ. പിന്നെ സാമ്പത്തിക പ്രശ്നം മുഴുവൻ തകരുമെന്നുള്ളതാണ്. ഇപ്പൊ അവര് പലരും ചോദിക്കും അവരവിടെ യുദ്ധം ചെയ്യുന്നതിന് നമുക്കെന്താ, നമുക്കിവിടെ എല്ലാം കാര്യങ്ങൾ സുഭിക്ഷമല്ലേ? ഒന്നുമല്ല, കാര്യങ്ങൾ മുഴുവൻ അവതാളത്തിലാകും. ഒരു യുദ്ധം ഉണ്ടാക്കുന്ന ലോകത്ത് എവിടെ ഒരു യുദ്ധം ഉണ്ടായാലും അത് ലോകത്തുള്ള മറ്റ് പല രാജ്യങ്ങളിലും അതിന്റെ കെടുതിയും ക്ഷാമവും സാമ്പത്തിക തകർച്ചയും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ആഗോള സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയുടെ ഒരു കാലഘട്ടത്തിൽ ഇതിന്റെ ഒരു ഒരു റിഫ്ലക്ഷൻ വ്യക്തമായി അതുകൊണ്ടാണ് എല്ലാരും ചോദിക്കുന്നുണ്ട് നമ്മൾ ഇവിടെ സേഫ് ആണല്ലോ, ഇനി പിന്നെന്തിനാണ് നമ്മളെ ഇതെങ്ങനെ ബാധിക്കുന്നത്? അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇക്കാര്യത്തിനകത്ത് ഇടപെടുന്നത്. നമ്മുടെ പിന്നെ ഒരിടത്ത് ഒരു ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞതാണ് ലോകത്ത് 10 യുദ്ധം നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലെ ലോകത്ത് പല രാജ്യങ്ങളെയും അത് ബാധിക്കുന്നതായിട്ടുള്ളതാണ്. അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ പിന്നെ US ഇപ്പൊ പറഞ്ഞു വെടിനിർത്തൽ വേണമെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇസ്രായേലിനൊരു ആഗ്രഹം ഉണ്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളതുണ്ട്. പക്ഷെ അതിന്റെ ഒരു മറുസൈഡ് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നെതന്യാഹുവിന് ഈ യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇറാനോട് പറഞ്ഞിരിക്കുന്നത്, ഈ നമ്മൾ പേർഷ്യൻ ജനതയും ജൂത ജനതയും സ്വതന്ത്രരാകാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഈ ഇസ്രായേൽ ഇടയ്ക്ക് പറയുന്നുണ്ട് പശ്ചിമേഷ്യ നമ്മൾ കടന്നു ചെല്ലാത്ത ഇടം പശ്ചിമേഷ്യയിൽ ഒരിടവും ഇല്ല എന്ന് പറയുമ്പോൾ അത് വീണ്ടും ഞങ്ങൾ എവിടെയോ അറ്റാക്ക് ചെയ്ത് കയറുമെന്നുള്ള രീതിയിലുള്ള ഒരു പറച്ചിൽ കൂടിയാണ്. അതും ലോകത്തെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇസ്രായേൽ പിന്നെ ഒരിതുമില്ലാതെ അങ്ങ് കയറിപ്പോവുകയാണെന്നുള്ളതാണ്. അപ്പൊ ഇതാണ് പറയുന്നത്, നമ്മളിപ്പോ യുദ്ധം എവിടെ നടന്നു കഴിഞ്ഞാലും അത് നമ്മുടെ രാജ്യത്തെയും ഈ പറഞ്ഞ പോലെ സാരമായി ബാധിക്കും. അതിനുള്ള കാരണങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്.